അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഐ ആർ ബി കമാൻഡോ വിങ് വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് വഴി ഒരുങ്ങുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിൽ വാർത്തയിൽ ഇതാ കേരള പി എസ് സിയുടെ 3/5/2022, അതായത് നാളെ മുതൽ അപ്ലൈ ചെയ്യാവുന്ന ഐ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപയോഗമാകുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ചാനലിലെ ഈ ഒരു വീഡിയോ വഴി നമുക്ക് നോക്കാം. ആദ്യമേ പറയാം, നാളെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ അറിയാത്തവർക്ക് വേണ്ടി ആപ്ലിക്കേഷൻ വീഡിയോ ഉൾപ്പെടെ ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിലവിൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള പോലീസിലെ ഇന്ത്യ റിസർവ് ബറ്റാലിയൻ കമാൻഡോ വിങ് കമാൻഡോ തസ്തികയിലേക്കാണ് റിക്രൂട്ട്മെന്റ് വരുന്ന കമാൻഡോ വിങ്. നമ്മൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു കഴിഞ്ഞ തവണ റെഗുലർ ആണ് വന്നത്, ഇത്തവണ കമാൻഡോ വിങ്ങിലേക്കാണ് വന്നിരിക്കുന്നത്. സാലറി മറ്റതിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ കൂടുതലാണ്. 31,100 മുതൽ 66,800 രൂപ നല്ലൊരു സാലറിയിലാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു സാലറിയിലുള്ള ജോബാണ്. ഒഴിവിൻ്റെ എണ്ണം മൊത്തത്തിൽ 199 ഒഴിവാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഡയറക്റ്റ് സ്പെഷ്യൽ സെലക്ഷൻ ബോർഡിൻ്റെ നിയമന രീതിയാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിനകത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രായപരിധി 1/1/2022 18 വയസ്സ് തികയേണ്ടതും 22 വയസ്സിൽ കവിയാൻ പാടില്ല. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് ഇവിടെ ഇച്ചിരി കുറവാണ്. 18 മുതൽ 22 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. മറ്റൊരു ഏജ് ലിമിറ്റിൻ്റെ റിലാക്സേഷൻ ഒന്നും കിട്ടത്തില്ല. ഒ ബി സിക്കും എസ് സി എസ് ടിക്കും റിലാക്സേഷൻ ഒന്നുമില്ല. 18 മുതൽ 22 വരെ വയസ്സുള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് വെറും 10-ാം ക്ലാസ് പാസ്സായ ഒരു മെയിൽ കാൻഡിഡേറ്റ്സിന്, ആൺകുട്ടികൾക്ക് മാത്രമാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് തീർച്ചയായിട്ടും ഈ ഒരു റിക്രൂട്ട്മെന്റ് അപേക്ഷിക്കാൻ കഴിയുന്നതാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം ഒരു എൻഡ്യൂറൻസ് ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് ആണ് ആദ്യമേ എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. പക്ഷേ പ്രിലിമിനറിയുടെ കൂട്ടത്തിലായിരിക്കും ഈ റിക്രൂട്ട്മെന്റ് വരാൻ 100% ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ എൻഡ്യൂറൻസ് ടെസ്റ്റിൽ പറയുന്നത് 5 കിലോമീറ്റർ ഓട്ടം 25 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യണം. അത് കഴിഞ്ഞ് ഒ എം ആർ ഷീറ്റ് പരീക്ഷയുണ്ട്. അത് കഴിഞ്ഞ് പി എസ് സിയുടെ മാനദണ്ഡങ്ങളിലുള്ള 8 ഫിസിക്കൽ ഐറ്റം, അതിലേതെങ്കിലും 5 എണ്ണം പാസ്സാവാം. 100 മീറ്റർ ഓട്ടം, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട്, ത്രോയിങ് ദ റിക്കറ്റ് ബോൾ, റോപ്പ് ക്ലൈമ്പിംഗ്, പുള്ളപ്പ്, 1500 മീറ്റർ ഓട്ടം, ഇത്രയും ഫിസിക്കലിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായിരിക്കണം. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കേരള പോലീസിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ വളരെയധികം കഠിനമേറിയ ഒന്നാണ്. അതുപോലെ തന്നെ പ്രൊബേഷൻ പീരീഡ്, സ്റ്റൈപ്പൻഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ആർമി ട്രെയിനിങ് പോലെ ആയിരിക്കാനായിരിക്കും സാധ്യത. കമാൻഡോ വിങ്ങിലോട്ടാണ് വരുന്നത്. സാലറി നല്ല രീതിയിൽ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എത്രയും വേഗം ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നാളെ മുതൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു വീഡിയോ എങ്ങനെ അപ്ലൈ ചെയ്യുന്ന ഉൾപ്പെടെ മൊബൈൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ഉള്ള വീഡിയോ സഹിതം വരുന്നതായിരിക്കും. 3/5/2022 മുതൽ 18/5/2022 രാത്രി 12 മണി വരെ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി തീർച്ചയായിട്ടും ഈ ഒരു ഏജ് ലിമിറ്റിലുള്ള 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ആവും. അപ്പോൾ വളരെ ചെറുപ്രായം 22 വയസ്സിലുള്ളവർക്ക് മാത്രമാണ് പറ്റുന്നത്. അതാണ് ഏറ്റവും വലിയ വ്യത്യാസം ഈ റിക്രൂട്ട്മെൻറ്റിൽ. തീർച്ചയായിട്ടും അതൊരു ഏജ് ലിമിറ്റ് ആർമിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിട്ടേക്കുക. നല്ലൊരു അവസരമാണ് ഐ ആർ ബി ഒരുക്കുന്നത്. മറ്റുള്ളവരിലേക്ക് എത്രയും വേഗം ഷെയർ ചെയ്യുക. താങ്ക്സ് വാച്ചിങ് ദി വീഡിയോ. ഹാവ് എ നൈസ് ഡേ.